ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമുക്ക് മിക്സിയൊക്കെ മുറിച്ച് കൂട്ടണമെങ്കിൽ ഇതേപോലെ കുറച്ച് പരലുപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം കുറച്ച് ന്യൂസ് പേപ്പറും കൂടെ അതിനകത്ത് ഇതേപോലെ ഒന്ന് കീറിയിട്ട് കൊടുക്കുക. കുറച്ച് മാത്രം മതി. അപ്പോൾ മിക്സി നല്ല രീതിയിൽ മുറിച്ച് കൂടി കിട്ടും. പ്രത്യേകിച്ച് ഈ ന്യൂസ് പേപ്പറും കൂടെ ഇടുമ്പോഴത്തേനും നല്ല രീതിയിൽ നമുക്ക് മുറിച്ച് കൂടി കിട്ടും. അപ്പോൾ ഫസ്റ്റ് ഇട്ട് ഒന്ന് പൊടിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ഏത് മിക്സി ആണെങ്കിലും നമുക്ക് ഇതേപോലെ ചെയ്യാവുന്നതാണ്. ഉണ്ടോ, നല്ല രീതിയിൽ തന്നെ മുറിച്ച് കൂടി കിട്ടും. നമുക്ക് എന്തെങ്കിലും അരച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ, നമ്മളിതേപോലെ കപ്പൊക്കെ വെറുതെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ നമുക്ക് കിച്ചണിൽ ആവശ്യമുള്ള ചെറിയ കത്തി, അതേപോലെ തന്നെ കത്രിക, മീൻ കണ്ടിക്കുന്ന കത്രിക, അതേപോലെ ചെറിയ എന്തെങ്കിലുമൊക്കെ ഇതേപോലെ സാധനങ്ങൾ ഇതിനകത്ത് വെറുതെ ഇരിക്കുന്ന കപ്പിനകത്ത് നമുക്ക് ഇങ്ങനെ ഇട്ട് വെച്ചാൽ വളരെ ഉപകാരമാണ്. കാരണം നമുക്ക് എല്ലായിടത്തും തിരക്കി നടക്കണ്ട. അപ്പോൾ നമുക്ക് ഇതിനകത്ത് നിന്ന് തന്നെ എടുക്കുകയും ചെയ്യാം, അതേപോലെ തന്നെ അതിനകത്ത് തന്നെ വെക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ എടുക്കുന്നതിനും വെക്കുന്നതിനൊന്നും ബുദ്ധിമുട്ട് കാണത്തില്ല. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ, നമ്മൾ വെളുത്തുള്ളിയൊക്കെ കുറേ നാൾ കേടുകൂടാതെ സൂക്ഷിക്കണമെങ്കിൽ ഉള്ള ടിപ്പാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അപ്പം അത് നമ്മൾ കുറേ വെളുത്തുള്ളി മേടിച്ച് വെക്കുന്ന സമയത്തിന് നമ്മൾ ഒന്നെങ്കിൽ വെയിലത്ത് വെച്ച് നല്ലോണം ഒന്ന് ചൂടാക്കുക, അതല്ല എങ്കിൽ നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട്, ഞാൻ കാണിച്ചു തരാം, ഗ്യാസ് കത്തിച്ചിട്ട് നമ്മൾ വെളുത്തുള്ളിയുടെ ആ മുനമ്പ് ഭാഗത്ത് ഒന്ന് ചൂട് കൊടുക്കുക. അപ്പോൾ വെളുത്തുള്ളി കരിഞ്ഞു പോകരുത്, അതിൻ്റെ മുകളിലത്തെ ഞെട്ട് ഭാഗം ഇങ്ങനെ ഒന്ന് ചൂടാക്കി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതെ ഇതേപോലെ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഓരോ വെളുത്തുള്ളിയും ഞാൻ ഇതേപോലെ അതിൻ്റെ മുകൾ ഭാഗം ചൂടാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പം വലിയ തീയിട്ടൊന്നും ചൂടാക്കരുത്, ഇതേപോലെ ഗ്യാസിൽ ലോ ഫ്ലെയിമിലിട്ട് വേണം വെളുത്തുള്ളി മുകൾ ഭാഗം ചൂടാക്കിയെടുക്കേണ്ടുള്ളത്. അപ്പോൾ ചൂടാക്കിയ വെളുത്തുള്ളിയെല്ലാം നമ്മൾ ഇതേപോലെ കമത്തി വേണം വയ്ക്കാൻ. എന്നിട്ട് കാറ്റ് കയറുന്ന ഏതെങ്കിലും ഒരു പാത്രത്തിലോ മുറത്തിലോ ഇട്ട് സൂക്ഷിക്കാവുന്നതാണ്. ഉണ്ടോ, ഇതേപോലെ കമത്തി വയ്ക്കുക. എന്നിട്ട് നമുക്ക് കാറ്റ് കയറുന്ന പാത്രത്തിനകത്ത് നിരത്തിയിട്ടോ മുറത്തിലോ എവിടെ വേണേലും നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. പിന്നെ വെളുത്തുള്ളി നമുക്ക് ഇതേപോലെ ഇളക്കിയിട്ടിട്ട് വെയിലത്ത് വെച്ചിട്ട് കൊണ്ട് വെക്കുക. അങ്ങനെയാണെങ്കിലും നമുക്ക് കേടുകൂടാതെ ഇരിക്കും. അപ്പോൾ ഇളക്കിയിടണം ഇതേപോലെ, അല്ലെങ്കിൽ അത് ചീത്തയായി പോകും. ഇതേപോലെ വെറുതെ വെളുത്തുള്ളി ഇളക്കിയിട്ടിട്ട് നമുക്ക് പിന്നെ വെയിലത്ത് വെച്ച് കൊണ്ടുവയ്ക്കാം. അതേപോലെ തന്നെ വെയിലില്ലായെങ്കിൽ നമുക്ക് ചട്ടിക്കകത്ത് വെച്ച് ഒന്ന് വെറുതെ ഒന്ന് ചൂടാക്കിയിട്ട് വേണേലും വെച്ചേക്കാം. അപ്പോൾ കുറേ ദിവസങ്ങളിൽ നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് എളുപ്പത്തിൽ തൊലിച്ചെടുക്കണമെങ്കിൽ നമ്മൾ ആ വെളുത്തുള്ളിയുടെ ആ ഞെട്ട് ഭാഗം നമുക്ക് കത്തിവെച്ച് ഞെട്ട് ഭാഗവും തലഭാഗവും ഒന്ന് വെട്ടിക്കൊടുക്കുക. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ചീനച്ചട്ടിയിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കുകയോ വെയിലത്ത് വെച്ചിട്ട് ഒന്ന് ചൂടാക്കുകയോ ചെയ്തിട്ട് ഒന്ന് തിരുമ്മിക്കൊടുക്കുക. അപ്പോൾ തിരുമ്മുമ്പം തന്നെ അതിൻ്റെ ആ തൊലി എല്ലാം പോയി കിട്ടും. അപ്പോൾ പെട്ടെന്ന് തൊലി പോകുന്നതിനാണ് ഇങ്ങനെ പറഞ്ഞു തന്നത്. എന്നിട്ട് ഇതേപോലെ പാറ്റിയിട്ട് വെച്ചാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് എളുപ്പത്തിൽ തൊലി പോയി കിട്ടും. ഇപ്പം ഞാനിപ്പോൾ അത് കാണിക്കുന്നില്ല, മുമ്പൊരു വീഡിയോ ഞാൻ അതിനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെ സവാള ഇനി നമുക്ക് കേടുകൂടാതെ എത്ര നാൾ വേണേലും സൂക്ഷിക്കാം എന്നുള്ളൊരു ടിപ്പാണ്. അപ്പോൾ ഇതേപോലെ സവാളയുടെ ആ മുള വരുന്ന ഭാഗം ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെ ഇതേപോലെ വരുന്നുണ്ടെങ്കിൽ അപ്പോഴേ നമ്മൾ കറി വയ്ക്കാൻ വേണ്ടി എടുക്കുക. പിന്നെ അത് കിടന്നാൽ ചീത്തയായി പോവും. അപ്പോൾ നമ്മളിതിൻ്റെ തൊലി ഭാഗമെല്ലാം ഇതേപോലെ പുറം തൊലി മാത്രം കളഞ്ഞാൽ മാത്രം മതി, ഫുള്ളായിട്ട് വൃത്തിയാക്കാൻ നിൽക്കണ്ട. എന്നിട്ട് നമുക്ക് ആ ബാക്ക് ഭാഗത്ത് ചെത്തിക്കളയണം, ആ മുള വരുന്ന ഭാഗത്ത് നമുക്ക് ചെത്തിക്കളയണം. അപ്പം
അപ്പോൾ ഇതേപോലെ നമുക്ക് സവാള എല്ലാം എടുത്തിട്ട് നമുക്ക് ഇത്ര നാൾ വേണേലും നമുക്ക് സൂക്ഷിക്കാം. അപ്പോൾ കാറ്റ് കയറുന്ന മുറത്തിലോ പാത്രത്തിലോ എന്തെങ്കിലും ഇട്ട് വെക്കുക. എല്ലാം കൂടെ കുന്നു കൂട്ടിയിടരുത്, നിരത്തി ഇട്ട് കൊടുക്കുക. ഈ രീതിയിൽ ഇതേപോലെ കമത്തി വേണം വയ്ക്കാൻ. അപ്പോൾ എല്ലാം അതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മേൽഭാഗവും ഇതേപോലെ ചെത്തിക്കളയുക ഉണ്ടോ. അപ്പോൾ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ എത്ര സവാള വേണമെങ്കിലും ഇതേപോലെ ചെയ്തെടുക്കാം. ഇനി നമുക്ക് നല്ലൊരു വെയിലത്ത് വേണം കൊണ്ട് വെച്ച് കൊടുക്കാൻ. ഇപ്പോൾ വെയിലില്ല എങ്കിൽ നമ്മൾ ഗ്യാസിനകത്ത് എന്തെങ്കിലുമൊക്കെ നമ്മൾ പാചകം ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ചുറ്റുഭാഗത്തായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കാം. അപ്പം നല്ലോണം ചൂടടിക്കേണ്ട, ചെറിയൊരു ചൂടടിക്കുമ്പോഴത്തേന് എടുത്ത് മാറ്റണം. അപ്പം ഇതേപോലെ നമ്മൾ എന്തെങ്കിലും പാചകം ചെയ്യുന്ന സമയത്തിന് ഇതേപോലെ നമ്മൾ ചുറ്റുഭാഗത്തും എടുത്ത് വെക്കുക. അപ്പോൾ ചെറിയതായിട്ടൊന്ന് ചൂട് തട്ടിയാൽ മതി. ചൂട് തട്ടുമ്പോൾ എടുത്ത് മാറ്റണം. വെയിലില്ല എങ്കിൽ മാത്രം ഇങ്ങനെ ചെയ്താൽ മതി. വെയിലുണ്ടെങ്കിൽ വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. ഇനിയിപ്പം അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ ഈ സവാള നമുക്ക് ഇതേപോലെയും സൂക്ഷിക്കാവുന്നതാണ്. കാരണം കുറച്ച് അരിമണി ഇട്ട് കൊടുക്കുക. അപ്പം നല്ല വിശാലമായ പാത്രമായിരിക്കണം, അതല്ലെങ്കിൽ മുറത്തിലോ ഇതേപോലെ കുറച്ച് അരിമണി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് സവാള കമഴ്ത്തി വെച്ച് കൊടുക്കാം. അപ്പം ഇതും കുന്നുകൂടി വയ്ക്കാതെ ഇതേപോലെ വെച്ച് കാറ്റ് കയറുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാൻ. അപ്പം ഇങ്ങനെ വെച്ചാലും നമുക്ക് കുറേ നാൾ കേടുകൂടാതെ സൂക്ഷിക്കാവുന്നതാണ്. ഇതേപോലെ ഈ രീതിയിൽ വയ്ക്കുക, മുട്ടിച്ച് മുട്ടിച്ച് വയ്ക്കരുത്. ഒരുപാട് സവാളയൊക്കെ വേടിക്കുന്ന സമയത്തിന് ഇതേപോലെയൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ തൊലിയാണെങ്കിൽ നമുക്ക് വെറുതെ കളയണ്ട. തൊലി നമുക്ക് കറിവേപ്പിലയുടെ ചുവട്ടിലോ പച്ചമുളക് തൈയുടെ ചുവട്ടിലോ അതല്ലെങ്കിൽ ചെടിയുടെ ചുവട്ടിലൊക്കെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇനി നമ്മൾ സവാള വൃത്തിയാക്കിയ സവാള നമ്മൾ അരിയുന്നതിന് തൊട്ട് മുമ്പ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞെടുത്തിട്ട് അരിഞ്ഞ് നോക്കിയാൽ കണ്ണൊന്നും നീറാതെ തന്നെ നമുക്ക് സവാള എത്ര വേണേലും നമുക്ക് അരിഞ്ഞെടുക്കാൻ പറ്റും. അപ്പം അതിനായിട്ട് നമ്മൾ ഫ്രിഡ്ജ് വെച്ചിട്ട് എടുക്കുക. ഒന്ന് തണുത്തതിന് ശേഷം ആ രീതിയിലെടുത്താലും നമുക്ക് കണ്ണെരിയത്തില്ല. ഇതേപോലെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അരമണിക്കൂറിന് ശേഷം എടുത്താൽ മതി. ഇപ്പോൾ ഒരു കുഴപ്പമില്ല, നമുക്ക് കണ്ണെരിയാതെ നമുക്ക് സവാളയൊക്കെ എത്ര വേണേലും അരിഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ ഈ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കുന്നു. ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂട്ടത്തിൽ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. ഇതുവരേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്.